46:10 വലിയ ശാന്തതയിൽ നമ്മുടെ മനസ്സും ഹൃദയവുമൊക്കെ സൂക്ഷിക്കുമ്പോഴാണ് ദൈവ സാന്നിധ്യ അനുഭവം നമുക്കുണ്ടാകുക. ഈ തിരുവപ്പത്തിന്റെ മുമ്പിൽ നമ്മൾ ഇപ്പോഴായിരിക്കും. ഇത് ഈശ്വര സന്നിധാനമാണെന്ന വലിയ ബോധത്തിലേക്ക് നമുക്ക് വരാം. കർത്താവ് നമ്മളോടൊപ്പം തന്റെ എല്ലാ വാഗ്ദാനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് സന്നിഹിതനാകുന്നു. ഇത് സഭയുടെ വിശ്വാസമാണ്. ആരംഭം മുതൽ ഇന്ന് വരെയുള്ള സഭയുടെ വിശ്വാസമല്ലേ? കർത്താവ് ജീവന്റെ അപ്പമായി നമ്മുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നു എന്നുള്ളത്. കണ്ണുകളൊക്കെ അടച്ച് ധ്യാനപൂർവ്വം നമുക്കിവിടെ ഇരിക്കാം. ആത്മാവിന്റെ കണ്ണുകൊണ്ട് നാം കർത്താവിനെ കണ്ടിരിക്കാം. കണ്ണുകൾ കാണാതിരുന്നാലും ഉൾക്കണ്ണാൽ നമുക്ക് കാണാനാവില്ലേ? നമ്മുടെ കാഴ്ചക്ക് അതീതമാണ് തമ്പുരാന്റെ സാന്നിധ്യമെങ്കിലും ഹൃദയത്തിന്റെ കണ്ണുകൊണ്ട് സൂക്ഷിച്ച് വീക്ഷിച്ചാൽ അവനെ കണ്ടെത്താൻ കഴിയും എന്ന് നമ്മൾ അനുഭവിച്ചറിയുന്നു. ഈ തിരുസാന്നിധ്യത്തെക്കുറിച്ച് നമ്മുടെ അനുഭവങ്ങളിലൂടെ നമുക്ക് പലതും ഗ്രഹിക്കാനാവില്ല. സഭ നമ്മോട് പറയുന്നു, ഈ വിശുദ്ധ കുർബാനയില് സത്യമായും നിത്യമായും സത്താപരമായും യേശുതമ്പുരാൻ സന്നിഹിതനാകുന്നു എന്ന് ആ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് കർത്താവിന് ആരാധന അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഏറ്റുചെല്ലാം. പരിശുദ്ധ പരമജീവികാരുണ്യത്തിന് കുറിച്ച് നമുക്ക് പറയാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ധ്യാന നിർലീനം നമുക്ക് ആയിരിക്കാം.
തിരുസന്നിധിയിലായിരിക്കാം. കണ്ണുകളൊക്കെ അടച്ച് ഈ സാന്നിധ്യ അനുഭവത്തിൽ നമുക്ക് അമർന്നിരിക്കും. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം നമ്മോട് പറയുന്ന വാക്കുകളില്ലേ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവം തന്നെയായിരുന്നു, വചനം മാംസമായി മനുഷ്യനായി നമ്മുടെ ഇടയിൽ യേശുവായി കടന്നുവന്നു. ആ കർത്താവായ യേശുവാകട്ടെ ഒരു നാൾ അപ്പമെടുത്തിട്ട് പറഞ്ഞു, ഞാനാകുന്നു ജീവന്റെ അപ്പം. അന്ത്യ അത്താഴത്തിൽ അവിടുന്ന് അത് പൂർത്തിയാക്കുകയും ചെയ്തില്ലേ. ഇന്നും ആ കർത്താവായ യേശു വിശുദ്ധ മത്തായി സുവിശേഷത്തിന്റെ സുവിശേഷം അവസാനിപ്പിക്കുന്നത് യേശുവിന്റെ തിരുവാക്യം ഓർത്തുകൊണ്ടാണ്. നിങ്ങളോടുകൂടി ഞാൻ ലോകത്തിന്റെ അവസാനം വരെ ഉണ്ടായിരിക്കും എന്ന അവന്റെ വാഗ്ദാനം. ആ വാഗ്ദാനം പൂർത്തീകരിച്ചുകൊണ്ട് കർത്താവായ യേശു നമ്മുടെ മധ്യത്തിലായിരിക്കുന്നു, നമ്മുടെ കൂടെയായിരിക്കുന്നു. തിരുവോസ്തിയിൽ അവിടുന്ന് ജീവന്റെ അപ്പമായി വാഴുന്നു. എത്രയോ ഭാഗ്യപ്പെട്ട ഒരു ജനമാണ് നമ്മൾ. അകലങ്ങളിലെ അത്ഭുതമല്ല ദൈവം നമുക്ക്, നമ്മളെക്കാളേറെ നമ്മളോട് അടുത്തിരിക്കുന്നവൻ. നമ്മുടെ ഹൃദയങ്ങളിൽ അവിടുന്ന് കുടികൊള്ളുന്നു. എന്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ, എന്നിലും ഞാൻ അവനിലും വസിക്കും. ഇതിലപ്പുറമൊരു ഭാഗ്യം നമുക്ക് എവിടെ നിന്ന് കിട്ടാനാണ്? യോഹന്നാന്റെ സുവിശേഷം 6:56 തിരുവചനത്തിൽ നമ്മൾ ഇന്നും ഇതോർക്കുന്നു. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഒരു വിശുദ്ധ കുർബാന സ്വീകരണത്തിന്റെ അനുഭവം നമുക്കൊന്ന് മനസ്സിൽ കൊണ്ടുവരാം. വളരെ ഒരുങ്ങി നമ്മളൊക്കെ വിശുദ്ധ കുർബാന ആദ്യ കുർബാന സ്വീകരിച്ചവരാവാം. ഈശോ വരുന്നു, ഈശോ എഴുന്നള്ളുന്നു, കർത്താവായ ഈശോ ജീവന്റെ അപ്പമായി എന്റെ ഹൃദയത്തിലേക്ക് വരുന്നുവെന്ന് ആഹ്ലാദപരമായ ചിന്തയുടെ മുമ്പിൽ നമ്മളൊക്കെ ഒരുപക്ഷെ തുള്ളിച്ചാടിയില്ലേ? അതൊരു വലിയ വാഗ്ദാനത്തിന് പൂർത്തീകരണമായിരുന്നു. എന്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ, എന്നിലും ഞാൻ അവനിലും വസിക്കും. അതുകൊണ്ടാണ് നമ്മൾ എത്രയോ ഭാഗ്യം പറഞ്ഞവരാണെന്ന് നമ്മൾ ഓർമ്മിച്ചത്. ആ വലിയ സ്നേഹനിർഭരമായ സാന്നിധ്യം നമുക്ക് മനസ്സിൽ ഓർമ്മിക്കാം. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വച്ചിരിക്കാമോ? അവന്റെ സാന്നിധ്യത്തിന്റെ ശക്തിയും ചൂടുമൊക്കെ നമുക്ക് അപ്പോൾ അനുഭവപ്പെടും. നമ്മുടെ ഓരോ ഹൃദയമിടിപ്പിലും അവന്റെ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ പറ്റും. യേശു നമ്മുടെ ഉള്ളിലുണ്ട്, അവൻ നമ്മുടെ മധ്യയായിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ എല്ലാം മറന്ന് ഇവിടെ ഈ ഈശ്വര സന്നിധിയിൽ നമുക്കിരിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ സമയം എല്ലാവരെയും ഓർക്കാം. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തികളില്ലേ, അവരെയൊക്കെ നമുക്ക് ഓർമ്മിക്കണം. എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനുണ്ട്. നമ്മളിപ്പോഴനുഭവിക്കുന്ന ഈ നന്മ അനുഭവിക്കാതെ പാപത്തിലും തിന്മയിലും പാപബന്ധനങ്ങളും ദുശീലങ്ങളും ദുഷ്തർക്കങ്ങളിലും വെറുപ്പിലും വിദ്വേഷത്തിലും ജീവിക്കുന്ന സഹോദരങ്ങളെയൊക്കെ നമുക്ക് സ്നേഹത്തോടെ ദൈവത്തിന് മുമ്പാകെ ഓർമ്മിക്കാം. അവരിലേക്കൊക്കെ കരുണയും അനുഗ്രഹവും വർഷിക്കണമേ എന്ന്, എന്തെങ്കിലും അവരൊക്കെ നന്മയിലേക്ക് തിരിച്ചു വരണമേ എന്ന്, അവരുടെ ജീവിതാവസ്ഥയ്ക്ക് മാറ്റം കൊടുക്കണമേ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിച്ചിരിക്കാം. എത്രയോ പേര് രോഗികളായ ആശുപത്രികളിലും ഭവനങ്ങളിലും കഴിയുന്നു. ചികിത്സയ്ക്ക് ധനം കണ്ടെത്താനാവാതെ കഴിയുന്നവർ, വേദനയിലും കഷ്ടപ്പാടില്ലായ്മയിലും കഴിയുന്നവർ ഒക്കെയുണ്ട് നമ്മുടെ മധ്യം. അങ്ങനെയുള്ളവരെ സഹായിക്കാൻ എന്റെ ദൈവമേ, നീ സമ്പത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും പ്രചോദിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചിരിക്കും. മദ്യപാനത്തിന്റെ അതുപോലെ തിന്മകളുടെ ബന്ധനത്തിൽ പിടയുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ടും സാധിക്കുന്നില്ല എന്ന് പറയുന്നത്. നമുക്ക് പ്രാർത്ഥിച്ചിരിക്കാൻ, ദൈവമേ അങ്ങ് ഈ ഭൂമിയിലേക്ക് വന്നത് മോചനത്തിന് വേണ്ടിയാണല്ലോ. അങ്ങയുടെ പേരിന്റെ അർത്ഥം പോലും മോചകനെന്നല്ലേ. അതുകൊണ്ട് നിന്റെ പരിശുദ്ധാത്മ ശക്തി അവർക്ക് കൊടുത്തു
ബന്ധനങ്ങളിൽ കഴിയുന്ന എല്ലാവരെയും ദൈവമേ കർത്താവെ മോചിപ്പിക്കണമേ. നിന്റെ തിരുശരീര രക്തങ്ങൾ ശക്തിയാൽ പാപത്തിലും തിന്മയിലും കഴിയുന്ന എല്ലാവരെയും മോചിപ്പിക്കണമേ. നമ്മ ഹൃദയത്തിൽ പ്രാർത്ഥിച്ചിരിക്കും. ഓരോരോ കാര്യം മനസ്സിൽ കരുതിയിട്ട് അത് നടക്കുന്നില്ല എന്ന നിരാശയിലും ദുഃഖത്തിലും കഴിയുന്നവർ, ജീവിതത്തെക്കുറിച്ച് മടുപ്പ് തോന്നുന്നവർ, ആത്മഹത്യയിലേക്ക് പോലും പോകുന്നവർ, നിന്റെ പരിശുദ്ധാത്മ ശക്തി കൊണ്ട് അവരെ തടഞ്ഞ് പ്രത്യാശയിലേക്ക് അവരെ നയിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക്. അങ്ങനെയുള്ള ആരെങ്കിലും നമ്മുടെ ബന്ധത്തിലോ പരിചയത്തിലുണ്ടോ എങ്കിൽ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും. ദൈവത്തിന്റെ കരങ്ങളായി പ്രവർത്തിക്കുന്ന ഒരുപാട് സഹോദരങ്ങളില്ലേ നമ്മുടെയൊക്കെ മധ്യ, വിദൂര രാജ്യങ്ങളിൽ നാടും വീടും ഉപേക്ഷിച്ച് ഉറ്റവരെയും ഉടവരെയൊക്കെ മറന്ന് അന്യനാടുകളിലൊക്കെ പോയി ശുശ്രൂഷ ചെയ്യുന്ന, സേവനം ചെയ്യുന്ന നമ്മുടെ പ്രേക്ഷിതരെ, വൈദികരെയും സന്യസ്തരെയും നമുക്ക് ഓർക്കാം നന്ദിയോടുകൂടി. അവരിലൂടെ നിറവേറ്റപ്പെടുന്ന എല്ലാ പ്രേക്ഷിത വിലകളും ഫലമണിയാൻ ദൈവമേ, ഞങ്ങൾ ഈ സമയം അങ്ങേടുത്തുകൊണ്ട് അവരെ എല്ലാവരും ഓർക്കുന്നുവെന്ന് നമുക്ക് ഹൃദയത്തിൽ പറഞ്ഞിരിക്കാം. നമ്മുടെ ഒരുപാട് വചന ശുശ്രൂഷാ വേദികളെയും നമുക്ക് ഈ സമയം ഓർമ്മിക്കാം. ഈ നാളുകൾ പ്രത്യേകിച്ച് ധ്യാനങ്ങളിലും വചന ശുശ്രൂഷാ വേദികളിലും എത്തി ജീവിതത്തിന് നവീകരണം വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും, അവിടെ ശുശ്രൂഷ ചെയ്യുന്നവരെയും ശുശ്രൂഷാവേദികളെയും നമുക്ക് തിരുമുമ്പാകെ ഓർക്കും. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് അവരെ എല്ലാം അഭിഷേകം ചെയ്യണമേ, ആത്മാവിന് ശക്തി നിറയ്ക്കണമേ. നമുക്ക് പ്രാർത്ഥിച്ചിരിക്കും. പാപങ്ങളെ ശുശ്രൂഷിക്കുന്നു, ആരുമോരുമില്ലാത്തവരെ നോക്കുന്നു, അവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചിരിക്കുന്നു എല്ലാ ശുശ്രൂഷാവേദികളെയും ശുശ്രൂഷകരെയും നമുക്ക് തമ്പുരാന്റെ കരങ്ങളിൽ കൊടുത്ത് അവരെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കും. നമ്മുടെ വിദ്യാലയങ്ങളെ, ആശുപത്രികളെ, അതുപോലുള്ള സാമൂഹ്യ സേവന ശുശ്രൂഷാവേദികളുള്ള എല്ലാ സ്ഥാപനങ്ങളെയും, അതിലർപ്പിതരായിരിക്കുന്നവരെയും നിന്റെ കൃപകളാലും പരിശുദ്ധാത്മാവ് നിറച്ച് നിന്റെ സ്നേഹത്തിന്റെ സാക്ഷികളാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചിരിക്കും. നമ്മുടെ ഹൃദയത്തിൽ എല്ലാവരെയും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. പ്രാർത്ഥനയിൽ നമുക്ക് എല്ലാവരോടും ചേരാം, പ്രാർത്ഥനയിൽ നമുക്ക് എല്ലാവരെയും ചേർക്കാം. നമുക്കൊക്കെ വ്യക്തിപരമായ ഒരുപാട് ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഒക്കെ ഇല്ല, അതെല്ലാം കർത്താവിന് തിരുമുമ്പിലേക്ക് നമുക്ക് വെച്ചുകൊടുക്കും. സ്നേഹിക്കുന്ന അവന്റെ കരങ്ങളിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കണം. പ്രാർത്ഥിച്ചിരിക്കും. നമ്മളെ ഇട്ടേച്ചു പോവാതെ, ഏകരാക്കാതെ, അനാഥന്മാരും അനാഥികളുമാക്കാതെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് നമ്മളോടുകൂടി വസിക്കുന്ന തമ്പുരാന്റെ വലിയ സ്നേഹം, പാപം വന്നാലും തെറ്റ് വന്നാലും അതെല്ലാം മറന്നു പുറത്ത് നമ്മളെ സ്നേഹിക്കുന്ന സ്നേഹം, നമുക്കത് മറക്കാതിരിക്കുക. ആ സ്നേഹത്തിന് മുമ്പിൽ നമുക്ക് പ്രണാമങ്ങൾ അർപ്പിക്കാം. ഒരിക്കലും മറക്കില്ല തമ്പുരാനെ നീ എന്നോട് കാട്ടിയ സ്നേഹം. ഞാൻ പലപ്പോഴും അതിനെതിരായി പോലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം നീ മറക്കുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ അതൊന്നുകൂടി അനുസ്മരിക്കട്ടെ, നിന്റെ വലിയ സ്നേഹത്തിന്റെ കഥ. ഈ ഗാനത്തിലൂടെ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ആ സ്നേഹത്തിലേക്ക് ലയിപ്പിക്കാം. തമ്പുരാന്റെ സ്നേഹം, അവനോടുള്ള പ്രതിസ്നേഹം ഹൃദയത്തിൽ നിറയാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, മറക്കില്ല ഞാൻ തമ്പുരാൻ എന്നോട് കാട്ടിയ സ്നേഹം ഗാനമായി നമുക്കത് ആലപിക്കാം. Oh,
അവന്റെ തിരുമുമ്പിൽ നമുക്ക് സ്നേഹത്തോടെ നിൽക്കാം, എന്നും നിന്നോട് ചേർന്നിരുന്നു കൊള്ളാം എന്ന് നമുക്ക് അവിടുത്തോട് പറയാം. ഏതെല്ലാം പ്രതിസന്ധികൾ വന്നാലും, പാപപ്രേരണകൾ വന്നാലും, പ്രലോഭനങ്ങൾ ഉണ്ടായാലും, മറ്റുള്ളവരെ അപഹസിച്ചാലും, നിന്നെ മറന്നും നിന്റെ പ്രമാണങ്ങളെ ധിക്കരിച്ചു തിന്മയിലേക്ക് ഞാൻ പോവില്ല തമ്പുരാനെ എന്ന് നമുക്ക് അവിടുത്തോട് പറയാം. നന്മ ചെയ്യുന്നതിന് ഞാൻ നിന്റെ മാതൃക എപ്പോഴും എന്റെ കൺമുമ്പിൽ സൂക്ഷിക്കും. ഈശോയോട് നമുക്ക് ഈ ആരാധനാ സമയത്ത് പറയാനുള്ള ഇതൊക്കെ ആയിരിക്കട്ടെ. എന്നെ സ്നേഹിക്കുന്നവരെ മാത്രമല്ല, സ്നേഹിക്കാത്തവരെ കൂടി ഞാൻ സ്നേഹിക്കും. കർത്താവി അതിനെന്നെ ശക്തിപ്പെടുത്തണം. എന്റെ കഴിവിന് അതീതമായ സഹനങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നിന്റെ പരിശുദ്ധാത്മശക്തി എന്നിലേക്ക് നീ ഒഴുക്കിത്തരണം. അല്ലെങ്കിൽ ഞാൻ തകർന്ന് വീണുപോകുന്ന നിന്റെ കൃപകൾ എന്റെ ഭവനത്തിൽ നിറയണം, എന്റെ എല്ലാ വ്യക്തി ബന്ധങ്ങളിലും നിറയണം. നിന്റെ സാന്നിധ്യം എപ്പോഴും എനിക്ക് തരണം. എന്റെ എല്ലാ അധ്വാനങ്ങളെയും നീ ഫലമണിയിക്കണം. നല്ല ആഗ്രഹങ്ങൾക്ക് നീ ആശീർവാദം നൽകണം. ദൈവമേ, നീ എന്നെ ആശീർവദിക്കണം.
എന്റെ കഴിവുകളും സാധ്യതകളും പരിമിതമാണ്. നിന്നോടുകൂടി ഉള്ളപ്പോഴാണ് ഞാൻ ബലപ്പെട്ടവനും ബലപ്പെട്ടവളുമാകുക. എന്റെ ഭവനത്തെയും ഭവനകാര്യങ്ങളെയെല്ലാം നിന്റെ കൃപയിലും പരിശുദ്ധാത്മ നന്മയിലും നീ കാത്തു സൂക്ഷിക്കണം. നിന്റെ പരിശുദ്ധ അമ്മ വഴിയായി ഞങ്ങൾ അർപ്പിക്കുന്ന, നിന്റെ വിശുദ്ധരു വഴിയായി ഞങ്ങൾ നിന്റെ മുഖിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം. അവരുടെ വിശുദ്ധിയും യോഗ്യതയും പരിഗണിച്ച് ഞങ്ങളുടെ കുടുംബങ്ങളിലും ഭവനങ്ങളിലും നീ എപ്പോഴും സന്നിഹിതനാകണം. തമ്പുരാൻ, നിന്റെ തിരക്കരം നീട്ടി ഞങ്ങളെ ആശീർവദിക്കണം. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് ഞങ്ങളെക്കാൾ അധികമായി അറിയുന്നവൻ അങ്ങയുടെ തിരുമുമ്പിൽ സ്ഥിതി ശ്രമിച്ച് ഞങ്ങളിതാ നിന്റെ ആശീർവാദത്തിന് വേണ്ടി നിൽക്കുന്നു. നിന്റെ തിരക്കരം ഞങ്ങളുടെ മേലെ വച്ച് ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണം തമ്പുരാൻ. പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും നിന്റെ കൃപകളാ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, നിന്റെ ആശീർവാദത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. എല്ലാത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ വാഴും അനുഗ്രഹവും സ്വീകരിക്കാൻ ഞങ്ങളിതാ തലകുനിക്കുന്നു. ആമേൻ. പരിശുദ്ധ പരമ